നമസ്കാരം. റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് അവർക്കും സ്വാഗതം. പരിക്കുമേൽ പരിക്കും വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് ബ്രസീലിയൻ സൂപ്പർ താരം നെയ്മർ ജൂനിയർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. 2023 അവസാന ഘട്ടത്തിൽ അദ്ദേഹത്തിന് പരിക്ക് പറ്റിയതിന് ശേഷം പിന്നീട് അങ്ങനെ സ്ഥിരമായിട്ട് നമ്മൾ അദ്ദേഹത്തെ കളിക്കളത്ത് കണ്ടിട്ടില്ല. ഇപ്പോൾ അൽ ഹിലാൽ വിട്ട് സാൻഡോസിലേക്ക് എത്തിയിട്ടുണ്ടായിട്ടുള്ള അവസ്ഥ നമ്മൾ കണ്ടല്ലോ. പരിക്ക് മാറി കളിക്കാനിറങ്ങി, വീണ്ടും പരിക്ക്. ഇതാണ് അവസ്ഥ. എത്ര നാൾ അദ്ദേഹത്തിന് ഇങ്ങനെ തുടരാൻ കഴിയുമെന്നുള്ളത് കണ്ടറിയണം. അതൊക്കെ അദ്ദേഹത്തിൻ്റെ മാനസികമായിട്ടുള്ള കരുത്തനുസരിച്ചിരിക്കും. വീണ്ടും ഇങ്ങനെ പരിക്കുകൾ വരുമ്പോൾ സാധാരണഗതിയിൽ ആരാണെങ്കിലും മടുത്തു പോകും, വിരമിക്കൽ പ്രഖ്യാപിക്കുകയും ചെയ്യും. ആരാധകർക്ക് ആ ഒരു ആശങ്കയുണ്ട്, ഫുട്ബോൾ ലോകത്തിന് ആ ഒരു ആശങ്കയുണ്ട്. നെയ്മറോട് വിരമിക്കാൻ ഉപദേശിക്കുന്നവരും ഒട്ടും കുറവല്ല. എന്നാൽ നെയ്മർ ജൂനിയറെ കാത്തിരിക്കുന്ന ഒരുപാട് ആരാധകരുണ്ട്. അവർക്ക് നെയ്മർ കളി തുടരണം. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെച്ചൊരു വീഡിയോ ഉണ്ട്. നെയ്മർ ജൂനിയറും മാവിയും ഡേവിയും ഒക്കെയുള്ള ഒരു ക്ലിപ്പ്. അത് പങ്കുവെച്ചുകൊണ്ട് ആ സുഹൃത്ത് കുറിക്കുന്ന വാക്കുകളാണ് ഏറ്റവും ശ്രദ്ധേയം. അവർക്ക് വേണ്ടി പ്രിയപ്പെട്ട നെയ്, നിങ്ങൾ കൈവിട്ട് കളയരുത്, നിങ്ങൾ തോറ്റു പിന്മാറരുത്, നിങ്ങൾ കളി തുടരണം. ഹെലേനയ്ക്ക് വേണ്ടി നിങ്ങൾ കളി തുടരണം. നിങ്ങളുടെ ഭാര്യയ്ക്ക് വേണ്ടി നിങ്ങൾ കളി തുടരണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി നിങ്ങൾ കളി തുടരണം. ഫുട്ബോളിന് വേണ്ടി തന്നെയും നിങ്ങൾ കളി തുടരണം. നിങ്ങളുടെ ആരാധകർക്ക് വേണ്ടി നിങ്ങൾ കളി തുടരണം. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ കളി തുടരണം. ഈ രാജ്യത്തിൻ്റെ സന്തോഷത്തിനായിട്ട് നിങ്ങൾ കളി തുടരണം. അത് തന്നെയാണ് ഓരോ നെയ്മർ ആരാധകനും പറയാനുണ്ടാവുക. പരിക്ക് പിന്നാലെ വേട്ടയാടിക്കൊണ്ട് വരുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. ആരും തകർന്നു പോകുന്ന ഒരു ഘട്ടമാണിത്. കരിയറിൽ ഇങ്ങനൊരവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. പക്ഷേ പ്രിയപ്പെട്ട നെയ്മർ, നിങ്ങളെപ്പോലെ ഫുട്ബോളിൻ്റെ വശ്യ മനോഹാരിത ആരാധകർക്ക് മുന്നിൽ കാണിച്ചു തന്ന കളിക്കാർ വളരെ കുറവാണ്. നിങ്ങളെപ്പോലെ ദൈവം അനുഗ്രഹിച്ച കാലുകൊണ്ട് ഈ ഭൂമിയിൽ പിറന്ന വീടവരും കുറവാണ്. അതുകൊണ്ട് പ്ലീസ് നിങ്ങൾ കളി നിർത്തരുത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് കൊണ്ടുവെത്താം.